ശ്രീ ഗോകുലം എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. വടകര നിയോജക മണ്ഡലത്തിലെ ഓൺലൈൻ പഠന സൗകര്യമില്ലാത്ത വിദ്യാർത്ഥികൾക്കായി അഡ്വക്കേറ്റ് ഐ മൂസ വാഗ്ദാനം ചെയ്ത 13-ാമത്തെ ടെലിവിഷൻ വില്യാപ്പള്ളിയിലെ 2 വിദ്യാർത്ഥികൾക്ക് കൈമാറി. KPCC ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PM നിയാസ് ഇവ കുട്ടികളെ ഏൽപ്പിച്ചു. ഇവിടെ ഓൺലൈൻ വിദ്യാഭ്യാസ സൗകര്യമില്ലാത്ത ധാരാളം വിദ്യാർത്ഥികൾ നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ നിയാസ് സൂചിപ്പിച്ചതുപോലെ ആസിഫ് വടകരയിൽ ഈ പരിപാടി നടത്തി. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന സംശയമുണ്ടായിരുന്നു, ഈ TV സൗകര്യമില്ലാത്ത ഓൺലൈൻ സൗകര്യമില്ലാത്ത വിദ്യാർത്ഥികൾ ഉണ്ടാകുമോ എന്നുള്ള ഒരു സംശയം. പിറ്റേ ദിവസം മാതൃഭൂമിയിൽ വലിയ ഒരു വാർത്ത വന്നു, സ്മാർട്ട് ഫോൺ ഇല്ലാത്തത് കൊണ്ട് ഓൺലൈൻ വിദ്യാഭ്യാസം നേടാത്ത ഒരു വിദ്യാർത്ഥിയുടെ പടം വെച്ച് ഒരു വാർത്ത വന്നപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തായ കാർക്കോസിലെ മെമ്പറായ ഒരു പ്രവാസി സുഹൃത്തിനോട് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചു. അദ്ദേഹം ഒരു വൈമനസ്സുമില്ലാതെ ആ സ്മാർട്ട് ഫോൺ തന്നു, ഞങ്ങൾ അവിടെ പോയി. അങ്ങനെ ഓരോ ദിവസം കഴിയുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള സാഹചര്യത്തിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഞാനിപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തത്തിലൂടെ കടന്നു പോകുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഞാനൊരു 10 TV കൊടുക്കും എന്ന് പറഞ്ഞത് എവിടെ നിന്നും സഹായം പെട്ടെന്ന് കിട്ടും എന്നുള്ളത് കൊണ്ടല്ല, പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ നിയാസ് സൂചിപ്പിച്ചതുപോലെ പലരുമായി ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, നമ്മളെപ്പോലുള്ള പൊതുപ്രവർത്തകന്മാർ ഇറങ്ങിയാൽ 10 അല്ല 100 TV കൊടുക്കാൻ ആളുകൾ നമ്മൾ പറഞ്ഞാൽ കൊടുക്കാൻ തയ്യാറായി നാട്ടിലുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരോട് പറയാനുള്ളത്, രാഷ്ട്രീയമൊക്കെ മാറി രാഷ്ട്രീയത്തിൻ്റെ ഒരു ചിന്തയും രാഷ്ട്രീയത്തിൻ്റെ ശൈലിയും ഒക്കെ സമൂഹം വല്ല വേറൊരു തരത്തിലേക്ക് വീക്ഷിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ ചിന്താവാദം വിളിച്ച് നമ്മൾ പ്രകടനത്തിൽ പോയി ഒരു യോഗത്തിൽ പങ്കെടുത്ത് അതുകൊണ്ടൊന്നും നമ്മെ സമൂഹം സ്വീകരിക്കില്ല. നമ്മൾ സമൂഹം സ്വീകരിക്കണമെങ്കിൽ പ്രയാസപ്പെടുമ്പോൾ ദുരിതമനുഭവിക്കുമ്പോൾ അവർക്ക് താങ്ങായി തണലായി കൂട്ടായി നമ്മളുണ്ടോ, നമ്മളുണ്ടെങ്കിൽ അവർ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള തർക്കം. അതുകൊണ്ട് പൊതുപ്രവർത്തകന്മാർ എപ്പോഴും അവരുടെ കണ്ണുകൾ തുറന്നു വെക്കണം, കാതുകൾ തുറന്നു വെക്കണം, കാണാനും കേൾക്കാനും പൊതുസമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാനും ദുഃഖങ്ങൾ പങ്കിടാനും നമുക്ക് മാനസികമായ ഒരു വളർച്ച ഓരോ പൊതുപ്രവർത്തകനും ഉണ്ടാകുമെങ്കിൽ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ആരിൽ നിന്നും ആരുടെ മനസ്സിൽ നിന്നും മാറ്റി നിർത്താൻ ഒരാൾക്കും കഴിയില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കും. ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് NC പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ശശിധരൻ കരിമ്പനപാലം, തേറത്തെ കുഞ്ഞികൃഷ്ണൻ നമ്പ്യാർ, സിഷിത സുമേഷ്, ഭാസ്കരൻ, ബിജു പ്രസാദ്, അനൂപ് വില്യാപ്പള്ളി, രമേശ് നൊച്ചാട, PK പ്രീത, ശങ്കരൻ, MP വിദ്യാധരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. അതൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടി, അതിലൊക്കെ അപ്പുറമായി ദളിതിൽ ഉപാധിക്കപ്പെട്ട കുട്ടി, സ്വന്തം അച്ഛന് കൂലിപ്പണിയായി ജോലി ചെയ്ത് ജീവിത കുട്ടി, ആ കുട്ടിക്ക് അത്യേറെ കഞ്ഞിക്ക് മക പോലുമില്ലാത്ത ഒരു കുടുംബത്തിലെ ഒരു കുട്ടിക്ക് ആ ചെറിയൊരു ജീവി ഉണ്ടായിരുന്നു. ആ ജീവി നന്നാക്കാൻ 1200 രൂപേൻ്റെ മതി. 1200 രൂപ എന്ന് പറയുന്നത് ഒരു 2.5 മാസക്കാലം ജോലിയില്ലാതെ നിൽക്കുന്ന അവളുടെ അച്ഛനും അമ്മയ്ക്കും വീട് പണിക്ക് പോയി ജീവിക്കുന്ന അമ്മയ്ക്കും ഒന്നും അന്ന് താങ്ങാൻ കഴിയുന്ന കാര്യമായിരുന്നു. അപ്പോൾ 1-ാം തീയതി ക്ലാസ് തുടങ്ങി, തൊട്ടടുത്തുള്ള വീടുകളൊക്കെ ടിവിയുണ്ട്. പക്ഷേ ക്വാറന്റൈനിൽ കൊറോണയുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ആരും മറ്റൊരു വീട്ടിലെ കുട്ടിയെ ക്ലാസ് വീട്ടിലേക്ക് കൊടുക്കാൻ കൊണ്ടുവരാൻ തയ്യാറാവാത്ത സാഹചര്യം വന്നപ്പോൾ 5 ദിവസം കുട്ടിക്ക് വലിയ പ്രയാസം ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ ചരിത്രമേകൾ നോക്കിയപ്പോൾ ആ കുട്ടി 9-ാം ക്ലാസ് വരെ ക്ലാസ്സിൽ ഒന്നുകിൽ 1-ാം റാങ്ക് അല്ലെങ്കിൽ 2-ാം റാങ്ക്, അങ്ങനെയുള്ള ഒരു കുടുംബത്തിലെ ഒരു കുട്ടി 1-ാം റാങ്കും 2-ാം റാങ്കും ആ ക്ലാസ്സിൽ കിട്ടാനും തുടങ്ങി. ആ കുട്ടി ഏറ്റവും വലുതായിരുന്നു. ആ കുട്ടിയുടെ മനസ്സിൽ ഉണ്ടായ വിരോധം, എനിക്കൊരിക്കലും ഇനി 1-ാം റാങ്കും 2-ാം റാങ്കും കിട്ടില്ല, ഞാൻ ക്ലാസ്സിൽ പുറകോട്ട് പോകും, എനിക്ക് ക്ലാസ് കിട്ടില്ല, എനിക്കൊരിക്കലും ഇനി പഠിക്കാൻ കഴിയില്ല എന്ന ഒരു മനോവേദനയാണ് ആ കുട്ടിയെ കടുകയും ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും പറയാം. ആ കുടുംബം നമുക്ക് നമ്മുടെ കണ്ണ് തുറക്കുക,
കേരളത്തിലെ ഗവൺമെന്റ് 860,000 എന്ന ആളുകൾ അന്ന് കേരളത്തിൽ ഇതുപോലെ സൗകര്യങ്ങളുള്ളവർ, ഇതുപോലെ സൗകര്യങ്ങളില്ലാത്തവർ, ഇതുപോലെ കറണ്ട് ഇല്ലാത്തവർ, ഇതുപോലെ ടി വി ഇല്ലാത്തവർ, അതുപോലെ തന്നെ സ്മാർട്ട് ഫോൺ ഇല്ലാത്ത കുടുംബങ്ങൾ 260,000 ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും അത് അഡ്രസ് ചെയ്യാതെ അവർക്ക് പരിഹാരം കാണാതെ ധൃതിപ്പെട്ട് ഇങ്ങനെയൊരു തീരുമാനമെടുത്തപ്പോഴാണ് സത്യത്തിൽ അത് വേദനത്തിൻ്റെ അനുഭവമായി മാറിയത്. ഇത് ഞങ്ങളൊരിക്കലും ആ ഒരു അവസരം രാഷ്ട്രീയമായി അത് സർക്കാരിനെതിരെ മുന്നോട്ട് പോകുന്നതിനെല്ലാം ഉദ്ദേശിച്ചു. മറിച്ച് നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും ഇത്തരത്തിലുള്ള കുട്ടികൾക്ക്, ഇത്തരത്തിലുള്ള കുടുംബങ്ങൾക്ക് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് കോൺഗ്രസ് ആലോചിച്ചത്. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ ജന്മദിനം പോലും മാറ്റിവെച്ച്, ജന്മദിന ആഘോഷങ്ങൾ മാറ്റിവെച്ച് എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെയുള്ള കുട്ടികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ എത്തിക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചു.